Welcome to New Day. Vindum New Day leka swagatham. My dear friends, Snehithare, I am so happy to bless you with the word of God. Ningale devathinte vadanavumayi devu anugrahippan aagrahikkunnu. Been able to preach to many many people through this program and many people have been blessed. Ee programil koodi aneka aayirangalode suvishesham prasangichu aneka aalukal anugrahikkappettu. I received letters, emails from various people, various countries. How this program has been a great blessing for them. Anega rajyangalil ninnu anegal aalukalil ninnu ee programine kurichulla letterukal emailukal enikku labhikkarundu adil koodi avar engane anugraham praapichu ennu avar parayunnu. I request you to write to me sometime. Naan ningalodu parayugiyana ningal veendum enikku ezhuthuka. I just want to know whether I've been a blessing in your life. Ningalude jeevithathil naan oru anugraham aano ennu ariyan naan aagrahikkunnu. And my prayer was a blessing to you. എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരുന്നു. Because I pray for my viewers. കാരണം എൻ്റെ കാഴ്ചക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. I pray every time when I preach and when I share this word to you. ഈ വചനം ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. Amen. Amen. Our God is a good God. നമ്മുടെ ദൈവം നല്ലവനായ ദൈവമാണ്. Our God loves every one of us. നമ്മുടെ ദൈവം നമ്മളെല്ലാവരെയും ആഴമായി സ്നേഹിക്കുന്നു. Whether you know it or not. നിങ്ങൾ അത് അറിഞ്ഞാലും ഇല്ലെങ്കിലും. Whether you like it or not. നിങ്ങൾക്ക് അത് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും. Your God is a good God. നിങ്ങളുടെ ദൈവം നല്ലവനായ ദൈവമാണ്. God is good all the time. ദൈവം എപ്പോഴും നമുക്ക് നല്ലവനാണ്. Hallelujah. Amen. We think that when things go wrong. നാം ഇങ്ങനെ ചിന്തിക്കും കാര്യങ്ങൾ പ്രതികൂലമായി പോകുമ്പോൾ. You and I think that when things are not going the way that we like it, nammala ishtapadunna vadiyil karyangal pogadirikkumbol, we think that God is not good. Nammal vicharikkum devan nallavanalla. We think that God doesn't care. Nammalle kurichu devan karunnilla ennu vicharikkum. But I want you to know, enna njan ningalodu parayatte, in every walk of our life, nammude jeevithinte ella vadigalilum, good or bad, nallado thinmayo, job or no job, joliyulla avasthayo illatha avasthayo, health or sickness, aarogyathilo rogavasthayilo, every circumstances, ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും God is always good. ദൈവം എന്നും നമുക്ക് നല്ലവനാണ്. How do you know that? നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം? Because he has his character. കാരണം അത് അവന്റെ സ്വഭാവമാണ്. A good God can never become a bad God. നല്ലവനായിരിക്കുന്ന ദൈവത്തിന് ഒരിക്കലും മോശമായ ദൈവമാകാൻ പറ്റത്തില്ല. A caring God cannot become a God of negligence. കരുതുന്നവനായ ദൈവത്തിന് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. A blessing God can never become a cursing God. അനുഗ്രഹിക്കുന്നവനായ ദൈവത്തിന് ശാപിക്കുന്ന ഒരു ദൈവമാകാൻ കഴിയത്തില്ല. How could that ever be? എങ്ങനെയാണ് സംഭവിക്കുന്നത്? So your God is a good God. നിങ്ങളുടെ ദൈവം നല്ലവനായ ദൈവം. He always stands with you. അവൻ നിങ്ങളോട് കൂടെ നിൽക്കുന്നു. And he will cover you. അവൻ നിങ്ങളെ സൂക്ഷിക്കുന്നു. And he will provide for you. അവൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി തരുന്നു. And he will protect you. അവൻ നിങ്ങളെ സംരക്ഷിക്കുന്നു. That is God's plan. അതാണ് ദൈവത്തിന്റെ പദ്ധതി. Hallelujah. Amen. Hallelujah. Amen. And I'm so pleased and honored to talk about this wonderful savior. അതുകൊണ്ട് ഈ നല്ല രക്ഷകനായിരിക്കുന്ന കർത്താവിനെക്കുറിച്ച് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. And I consider this as a privilege to share with you the unchanging word of God. ഈ അവസരം ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് പങ്കുവെക്കുന്നത് ഒരു ഭാഗ്യാവസ്ഥയായി ഞാൻ കരുതുന്നു. Amen. Amen. So I want you to share with me whenever you can so that I can rejoice with you for what God has done in your life. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ എന്നോട് പങ്കുവെക്കുമ്പോൾ നിങ്ങളോട് ചേർന്ന് എനിക്കും സന്തോഷിക്കുവാൻ കഴിയും. Tonight I would like to talk to you from God's word. രാത്രി ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്ന ദൈവത്തിന്റെ വചനം. Four confessions to life. ജീവന് വേണ്ടിയിട്ടുള്ള നാല് ഏറ്റുപറച്ചിലുകൾ. You can have 150 things that you can confess to death. മരിക്കുവാൻ വേണ്ടിയിട്ട് 150 കാര്യങ്ങൾ നിങ്ങൾ ഏറ്റുപറയാം. So many things that you say that all brings death into people's lives. Naan parayna aneka karyangal anekarude jeevathil maranam vidakkumbol. But I would like to share with you there are four things that will bring life to the people. Naalu kootam karyangal nammal etchu parayna nimittam jeevane namukku praapikkuvan kazhiyunnathine kurichu nammal aagrahikkunnu. Confessions comes through our tongue. Etchu parachil nammude adharathil koodiyana nadakkunnathu. That's where it all begins. Avideyanu thodangunnathu. So I want to read a few verses about our tongue. Chila vaakyangal nammude naavine kurichulla chila vaakyangal vaaikkuvan aagrahikkunnu. Proverbs chapter 15. സദൃശ്യ വാക്യങ്ങൾ 15-ാം അധ്യായം. We're going to read from verse 1 to 5. അതിന്റെ 1 മുതൽ 5 വരെയുള്ള വേദ വാക്യങ്ങൾ നമ്മൾ വായിക്കാൻ പോവുകയാണ്. Maybe 1 to 4. നാലാമത്തെ വാക്യം. A soft answer turns away wrath. മൃദുവായ ഉത്തരം കോപത്തെ ശമിപ്പിക്കും. But a harsh word stirs up anger. കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. Verse 2. രണ്ടാം വാക്യം. The tongue of the wise uses knowledge rightly, but the mouth of fools pours forth
foolishness. ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുന്നു. The eyes of the Lord are in every place, keeping watch on the evil and the good. യഹോവയുടെ കണ്ണ് എല്ലായിടവും ഉണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. Verse 4. നാലാം വാക്യം. A wholesome tongue is a tree of life, but perverseness in it breaks the spirit. നാവിന്റെ ശാന്തത ജീവവൃക്ഷം, അതിന്റെ വക്രതയോ മനോവ്യസനം. A tongue of the wise uses knowledge rightly. രണ്ടാം വാക്യം. ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു. The verse 4 says a wholesome tongue is a tree of life. നാലാം വാക്യം പറയുന്നു, നാവിന്റെ ശാന്തത ജീവവൃക്ഷം. And we read a few verses in James. യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നും ചില വാക്യങ്ങൾ കൂടി നമ്മൾ വായിക്കുന്നു. In James 3, യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം, we read from verse 2. അതിന്റെ രണ്ടാമത്തെ വാക്യം വായിക്കുന്നു. For we all stumble in many things. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. If anyone does not stumble in word, ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ, he is a perfect man, able also to bridle the whole body. അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാനിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. Hallelujah. Verse 4. നാലാം വാക്യം. Look also at ships, although they are so large and are driven by fierce winds, they are turned by a very small rudder wherever the pilot desires. കപ്പലും എത്ര വലിയது ആയാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. And verse 5. അഞ്ചാം വാക്യം. Even so the tongue is a little member and boasts great things. See how great a forest a little fire kindles. അങ്ങനെ തന്നെ നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു, കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു, നാവും ഒരു തീ തന്നെ. Tongue is a small member of our body. നമ്മുടെ നാവ് നമ്മുടെ ശരീരത്തിലെ ചെറിയ അവയവമാണ്. And if we don't control our tongue, ഈ നാവിനെ നാം ശരിയായ നിലയിൽ നിയന്ത്രിക്കുന്നില്ല. James says, യാക്കോബ് പറയുന്നു, it can light a whole forest. ഇത് ഒരു കാടിനെ മുഴുവൻ കത്തിക്കാൻ കഴിയുള്ളതാണ്. Like this small tongue can destroy the lives of the people. ഈ ചെറിയ നാവിനെ മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിക്കാൻ കഴിയും. That's why the proverb Solomon says a wholesome tongue is a tree of life. അതുകൊണ്ടാണ് ശലോമോൻ പറയുന്നത്, ജ്ഞാനിയുടെ നാവ് ജീവവൃക്ഷമാണ്, നാവിന്റെ ശാന്തത ജീവവൃക്ഷമാണ്. So when the tongue is wise, നമ്മുടെ നാവ് ബുദ്ധിപൂർവം നാം ഉപയോഗിക്കുമ്പോൾ, when the tongue is wholesome, നമ്മുടെ നാവ് ശാന്തതയുള്ളതായിരിക്കുമ്പോൾ, then it brings knowledge rightly and it becomes the tree of life. അത് ജ്ഞാനം കൊണ്ടിരുന്നു, അത് ജീവവൃക്ഷം കൊണ്ടിരുന്നു. But if the tongue is used wrongly, എന്നാൽ നാവിനെ തെറ്റായ നിലയിൽ ഉപയോഗിക്കുമ്പോൾ, this tongue can destroy people's lives. ഈ നാവിനെ മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ കഴിയും. Unfortunately in the world today, ഇന്ന് ലോകത്തിൽ നിർഭാഗ്യവശാൽ, there's very few people who use their tongue in the right way. വളരെ കുറച്ച് ആളുകൾ മാത്രമേ തങ്ങളുടെ നാവുകൾ ശരിയായ നിലയിൽ ഉപയോഗിക്കുന്നുള്ളൂ. Most of the people are using it in the wrong way. അനേക ആളുകൾ തങ്ങളുടെ നാവിനെ തെറ്റായ നിലയിൽ ഉപയോഗിക്കുന്നു. Some people take pleasure in using their tongue when they see the people's lives are destroyed. മറ്റുള്ളവരുടെ ജീവിതത്തെ നശിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് അവരുടെ നാവിനെ ഉപയോഗിക്കുന്നത് ചില ആളുകൾക്ക് ഒരു സന്തോഷമാണ്. But God wants us to have a wholesome tongue. എന്നാൽ നമ്മുടെ നാവ് ശാന്തതയുള്ള നാവായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. Our tongue should bring life. നമ്മുടെ നാവ് നമ്മുടെ വാക്കുകൾ ജീവൻ കൊണ്ടുവരുന്നതായിരിക്കണം. Even the small words that we speak to the people. നമ്മൾ പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ പോലും. Proverbs says like this, the right word that is mentioned is like a golden apple on a silver platter. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, സമയത്ത് ഉച്ചരിച്ച ഒരു വാക്ക് സ്വർണം കൊണ്ടുള്ള ഒരു ആപ്പിള് ഒരു വെള്ളിപ്പാത്രത്തിൽ വെച്ച പോലെയാണ്. Hallelujah. Amen. That is how God expects you and me to be. അങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവം നമ്മളെ കുറിച്ച് പ്രതീക്ഷിക്കുന്നത്. People should come to us to hear the few words from our mouth which can give them life. നമ്മളിൽ നിന്നും ജീവൻ പറയുന്ന വാക്കുകൾ കേൾക്കുവാനായിട്ട് മറ്റുള്ള ആളുകൾ നമ്മളുടെ അരികിലേക്ക് വരുവാനിടയായിത്തീരും. We all know one thing. നമുക്കെല്ലാവർക്കും ഒരു കാര്യം അറിയാം. To destroy anything in life is simple. എന്തെങ്കിലും ഒരു കാര്യത്തെ നശിപ്പിക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. But to build something is an amazing task and a hard work. എന്നാൽ ഒരു കാര്യത്തെ പണിത് ഉറപ്പിക്കുന്നത് വളരെ ആശ്ചര്യതരവും വളരെ കഠിന പ്രയത്നം ചെയ്യേണ്ട കാര്യമാണ്. Hallelujah. Amen.
God has called us to be builders. ദൈവം നമ്മളെ വിളിച്ചത് പണിക്കാരായിട്ടാണ്. That is what God is expecting you and me to do. അതാണ് ദൈവം നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. Because God, Jesus is a builder. കാരണം യേശു തന്നെ ഒരു പണിക്കാരനാണ്. Our life should build people. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതത്തെ പണിയേണം. Our words should build people. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരുടെ ജീവിതത്തെ പണിയേണം. Hallelujah. Amen. You remember the time when the people were leaving Jesus. യേശുവിനെ വിട്ട ശിഷ്യന്മാർ കടന്നുപോയ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. Multitude left him. അനേക പുരുഷാരം അവനെ വിട്ട പോയി. And he turned around and he couldn't see anybody. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ ആരെയും കാണുവാൻ കഴിഞ്ഞില്ല. He could only see his disciples standing around him. അവനെ അവന്റെ ശിഷ്യന്മാർ മാത്രം അവന്റെ ചുറ്റുപാട് നിൽക്കുന്നത് കാണുവാൻ കഴിഞ്ഞു. And with a little smile on his face. അല്പം ചിരിയോടെ കൂടി യേശു ഇങ്ങനെ പറഞ്ഞു. He said like this. അവൻ ഇങ്ങനെ പറയുകയാണ്. You know everybody is gone. നിങ്ങൾക്കറിയാമോ എല്ലാവരും എന്നെ വിട്ട് പിരിഞ്ഞു പോയി. Only just few of you are here. നിങ്ങൾ ചിലർ മാത്രമേ എന്നോട് കൂടി അവശേഷിക്കുന്നു. You know if you want you can also leave. നിങ്ങൾക്കും വേണമെങ്കിൽ എന്നെ പിരിഞ്ഞു പോകാം. Amen. Amen. At that time Peter spoke. ആ സമയത്ത് പത്രോസ് സംസാരിച്ചു. You know what Peter said? നിങ്ങൾക്കറിയാമോ പത്രോസ് എന്താണ് പറഞ്ഞത്? Peter said, Lord, where will we go? പത്രോസ് പറയുകയാണ്, കർത്താവേ ഞങ്ങൾ എവിടെ പോകും? Because you have got the words of eternal life. നിന്റെ പക്കൽ നിത്യജീവന്റെ മൊഴികളുണ്ട്. Hallelujah. He could differentiate the words of Jesus with others. യേശുക്രിസ്തുവിന്റെ വാക്കുകളും മറ്റുള്ള വാക്കുകളെയും തിരിച്ചറിയുവാനുള്ള കഴിവ് പത്രോസിന് ഉണ്ടായിരുന്നു. He said, we cannot go anywhere else. അവൻ പറയുകയാണ്, നിന്നെ വിട്ട് ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല. Because we don't get your words from anybody else. കാരണം നിന്റെ വചനങ്ങൾ മറ്റാരുടെ പക്കൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുകയില്ല. Your words are life. നിന്റെ വാക്കുകൾ ജീവന്റെ വാക്കുകളാണ്. Your words are eternity. നിന്റെ വാക്കുകൾ നിത്യതയുടെ വാക്കുകളാണ്. Your words are comforting. നിന്റെ വാക്കുകൾ ആശ്വസിപ്പിക്കുന്നതാണ്. Your words are creating. നിന്റെ വാക്കുകൾ ജീവിപ്പിക്കുന്നതാണ്. Your words are delivering. നിന്റെ വാക്കുകളിൽ വിടുതലുണ്ട്. Your words are healing. നിന്റെ വാക്കുകളിൽ സൗഖ്യമുണ്ട്. Your words are giving us deliverance. നിന്റെ വാക്കുകൾ ഞങ്ങൾക്ക് വിടുതൽ തരുന്നതാണ്. Hallelujah. Amen. They are the words of eternal life. അങ്ങനെയുള്ള ആ നിത്യജീവന്റെ വചനങ്ങളാണ് യേശുവിന്റെ പക്കലുള്ളത്. How many of us will be able to tell about us that way? നമ്മൾ എത്രപേരെക്കുറിച്ച് ആ നിലവാരത്തിൽ പറയുവാൻ കഴിയും? Oh, if you can go and sit with Pastor Abraham for 5 minutes, oh, you will be comforted in your spirit. നിങ്ങൾ പറയും, പാസ്റ്റർ അബ്രഹാമിനോട് കൂടെ പോയി 5 മിനിറ്റ് ഇരുന്നാൽ നിങ്ങൾ ആത്മാവിൽ നിങ്ങൾക്ക് ഒരു ശാന്തത ലഭിക്കും. I wonder if there is anybody that will say that. എന്റെ അത്ഭുതം ഇതാണ്, ആരെങ്കിലും അങ്ങനെ പറയുന്നവരുണ്ടോ? I'm wondering whether anybody will say to about you like that. നിങ്ങളെ കുറിച്ച് ആരെങ്കിലും അങ്ങനെ പറയുമോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. My dear friends, സ്നേഹിതരെ, the wholesome tongue, നമ്മുടെ ജീവിതത്തിലെ ശാന്തതയുള്ള നാവ്, it's a tree of life. അത് ജീവവൃക്ഷമാണ്. And another tongue, destroying tongue. മറ്റൊരു നാവ് നശിപ്പിക്കുന്ന നാവ്. That will like bringing a fire into the forest. അത് ഒരു വനത്തിലേക്ക് തീ എറിയുന്നത് പോലെയാണ്. And it'll destroy people's lives. അത് അനേക ആളുകളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നു. Hallelujah. Amen. Today I want to quickly touch on 4 confessions that lead us to life. ഇന്ന് വേഗത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് ജീവങ്കലേക്ക് നമ്മളെ നയിക്കുന്ന 4 ഏറ്റുപറച്ചിലുകളെ കുറിച്ച്. Hallelujah. Amen. Number 1. ഒന്നാമത്തെ കാര്യം. It is a confession of sin. ഒന്നാമത്തെ ഏറ്റുപറച്ചിൽ നമ്മുടെ പാപത്തിന്റെ ഏറ്റുപറച്ചിലാണ്. When we confess our sin with our mouth, നമ്മുടെ പാപത്തെ കുറിച്ച് നാം നമ്മുടെ വായ് കൊണ്ട് ഏറ്റുപറയുമ്പോൾ, that will give us life. അത് നമുക്ക് ജീവൻ തരുന്നു. Hallelujah. Amen. What does the Bible say? എന്താണ് വചനം പറയുന്നത്? Everyone who believes in their heart that Jesus has died for them and confesses with their mouth that he is Lord shall be saved. യേശുക്രിസ്തു തങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവർക്ക് ദൈവമക്കളാകുവാൻ നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയും. Hallelujah. Amen. The believing in the heart and confession with the mouth is connected together to bring deliverance in our life. ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് വായ് കൊണ്ട് അതിനെ ഏറ്റുപറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ കൂടിയാണ് ജീവിതത്തിൽ ഒരു വിടുതൽ സംഭവിക്കുന്നത്. Hallelujah. Amen. The first confession to life is a confession of our sin. ജീവങ്കലേക്കുള്ള ഒന്നാമത്തെ ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത് പാപത്തിന്റെ ഏറ്റുപറച്ചിലാണ്. When you confess of your sin, നിങ്ങൾ നിങ്ങളുടെ പാപത്തെ പാപങ്ങളെ കുറിച്ച് ഏറ്റുപറയുമ്പോൾ, what happened? എന്താണ് സംഭവിക്കുന്നത്? The number 1, ഒന്നാമത്തെ കാര്യം, Jesus
will listen to your confession. യേശു നിങ്ങളുടെ ഏറ്റുപറച്ചിൽ ശ്രദ്ധിക്കും. And he will forgive your sin. അവൻ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കും. Hallelujah. Amen. Only Jesus can do that. യേശുവിന് മാത്രമേ അത് ചെയ്യാൻ കഴിയതുള്ളൂ. Nobody in the world can do it. ലോകത്തിൽ മറ്റാർക്കും അത് ചെയ്യാൻ കഴിയില്ല. That's why every time when Jesus looks at someone, അതുകൊണ്ടാണ് ഓരോ അവസരവും യേശു ഒരാളിലേക്ക് നോക്കുമ്പോൾ, whether it was a paralyzed man, അത് പക്ഷപാതക്കാരനായ ഒരു മനുഷ്യനാണോ, whether it is a blind man, അതൊരു കണ്ണ് കാണാത്ത ആളാണോ, when he says your sins are forgiven, അവൻ പറയുകയാണ് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, people get so upset with him. അങ്ങനെയുള്ള ആളുകൾ വളരെ ആശ്ചര്യപ്പെട്ടു. Who are you to forgive sin? മറ്റുള്ളവർ ആശ്ചര്യപ്പെട്ടു ചോദിക്കുകയാണ് പാപം ക്ഷമിക്കുവാൻ നീ ആരാ? He is blaspheming. ഇവനിതാ ദൈവദൂഷണം പറയുന്നു. Only God can forgive sin. ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കുവാൻ കഴിയത്തുള്ളൂ. How could this son of the carpenter? എങ്ങനെയാണ് ഒരു ഒരു ആശാരിയുടെ പുത്രൻ ഇങ്ങനെ ചെയ്യുവാൻ കഴിയുന്നത്? How could this Jesus of Nazareth? എങ്ങനെയാണ് നസറത്തിലെ യേശുവിന് ഇത് ചെയ്യുവാൻ കഴിയുന്നത്? How could he forgive their sins? ഇവൻ എങ്ങനെ പാപത്തെ ക്ഷമിക്കുവാൻ കഴിയും? Hallelujah. Amen. Because Jesus is the only one who can forgive our sins. കാരണം യേശു ഒരേ ഒരാൾക്ക് മാത്രമേ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ കഴിയത്തുള്ളൂ. When we confess our sin, നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, Jesus forgiveness come into our life. യേശുവിന്റെ ക്ഷമ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. Not only that, അത് മാത്രമല്ല, Jesus comes into our heart. യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു. How does he come? എങ്ങനെയാണ് അവൻ വരുന്നത്? As our Lord and our Savior. അവൻ നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷകനുമായി വരുന്നു. When we confess our sins, നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, he comes in as the one who can save us from our sins. അവൻ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് നമ്മുടെ പാപങ്ങളെ നമ്മളെ രക്ഷിക്കുവാൻ കഴിവുള്ളവനായി വരുന്നു. Hallelujah. Amen. Jesus saves us from our sins. യേശു നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. That was the meaning of that name. അതാണ് ആ പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത്. You shall call his name Jesus. നിങ്ങൾ അവനെ യേശു എന്ന് വിളിക്കും. Because he will save the people from their sins. കാരണം അവൻ മനുഷ്യരെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാകയാൽ. Hallelujah. Amen. Sin will lead us to death. പാപം നമ്മളെ മരണത്തിലേക്ക് നയിക്കും. That's what sin will do. അതാണ് പാപം ചെയ്യുന്നത്. Sin will destroy your life. പാപം നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കും. Sin can never help you and me. പാപം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ആവശ്യങ്ങളും നിങ്ങളെ സഹായിക്കില്ല. But when we confess our sins, എന്നാൽ നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, our life is changed. നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടുന്നു. Oh, the death has been changed into life. നമ്മുടെ ആ മരണം എന്ന് പറയുന്ന അവസ്ഥ മാറി ജീവൻ നമ്മൾ പ്രാപിക്കുന്നു. Hell has been removed and heaven has been brought in. ഇതാ നരകം നമ്മൾ നീക്കി നമ്മളിലേക്ക് സ്വർഗത്തിന്റെ വഴികൾ തുറക്കുന്നു. Eternal damnation is gone and eternal life has taken its place. നിത്യമായ ദണ്ഡനം മാറിയിട്ട് നിത്യമായ ജീവൻ നമ്മൾ പ്രാപിക്കുന്നു. Hallelujah. Amen. When you confess your sin, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ, suddenly life starts flowing into us. പെട്ടെന്ന് ജീവൻ നിങ്ങളിലേക്ക് ഒഴുകുകയാണ്. Not ordinary life. സാധാരണമായ ഒരു ജീവിതമല്ല. Jesus said, I've come to give you abundant life. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ നൽകുവാൻ വന്നിരിക്കുന്നു. The life that will take us through in this life. ഈ ജീവിതം എന്ന് പറയുന്നത് ഈ ജീവിതയാത്രയിൽ മുഴുവൻ നമ്മളെ കൊണ്ടുപോകുന്ന, and the life that will take us into eternity. ആ ജീവിതം നമ്മളെ നിത്യതയിലേക്ക് കൊണ്ടുപോകുന്ന ജീവിതമാണ്. Hallelujah. Praise the Lord. When we confess our sins, നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, it brings blessing in our life. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്നു. And the grace of God flows into us. ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നു. Hallelujah. Amen. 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 The first confession to life is a confession of sin. ജീവങ്ങളിലേക്കുള്ള ഒന്നാമത്തെ ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത് പാപത്തിന്റെ ഏറ്റുപറച്ചിലാണ്. Amen. Amen. Hallelujah. Praise the Lord. Number 2. രണ്ടാമത്തെ കാര്യം. The second confession is the confession of faith. രണ്ടാമത്തെ ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലാണ്. Amen. Amen. Right through the life of Jesus Christ. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഉടനീളം, all those 3.5 years of ministry. മൂന്നര വർഷക്കാലത്തെ തന്റെ പരിശുദ്ധ ശുശ്രൂഷ കാലത്ത്, he will look at so many people in so many needs. അവൻ ആളുകളെ, പല ആവശ്യങ്ങളുള്ള ആളുകളെ, വിവിധങ്ങളായ പ്രശ്നങ്ങൾക്കുള്ള ആളുകളെ അവൻ കണ്ടു. Hallelujah. Amen. And to everyone you'll ask this question. Avan ellavarodum ee chodyam chodichu. Do you believe? Nee vishwasikkuno? Do you believe? Nee vishwasikkuno? Do you believe? Nee vishwasikkuno? And men and women will say like this. അവിടെ അവൻ കണ്ടുമുട്ടിയ ആളുകളെല്ലാം ഇങ്ങനെ പറഞ്ഞു, I believe you Lord. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്ന കർത്താവേ. I believe in the words you are saying. നീ പറയുന്ന വാക്കുകളെ ഞാൻ വിശ്വസിക്കുന്നു. Hallelujah. Amen. One father came to Jesus. ഒരു പിതാവ് യേശുവിന്റെ അരികിൽ വന്നു. And his son was having this epileptic problem. അവന്റെ അപ്പനെ മകനെ ചന്ദ്രരോഗം ഉണ്ടായിരുന്നു. Throwing him into the fire, throwing him into the water. തീയിലും വെള്ളത്തിലും
വീഴുന്ന ഒരു അവസ്ഥ and foaming in his mouth അവന്റെ വായിൽ കൂടെ നെറിയും പതയും വരുന്ന അവസ്ഥ and Jesus asked him യേശു അവനോട് ചോദിക്കുന്നു do you believe that I can do this നീ വിശ്വസിക്കുന്നോ എനിക്ക് ഇത് ചെയ്യുവാൻ കഴിയും the father started crying അപ്പിതാവ് കരയുവാൻ തുടങ്ങി and the father said like this അപ്പൻ ഇങ്ങനെ പറയുകയാണ് lord I believe കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു but please remove the unbelief from me ദൈവമേ എന്നിൽ നിന്ന് അവിശ്വാസത്തെ മാറ്റിക്കളയണം cause a little unbelief comes into me എന്റെ ഉള്ളിൽ പലപ്പോഴും അവിശ്വാസം വരികയാണ് and I look at my son and I'm wondering whether he can be healed ഞാൻ എന്റെ മകന്റെ അവസ്ഥ നോക്കുമ്പോൾ അവന് സൗഖ്യമാകുവാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുന്നു and I'm speaking to a man who is able to heal him എന്നാൽ ഇന്ന് അവനെ സൗഖ്യമാക്കുവാൻ കഴിയുള്ള ഒരുവനോട് ഞാൻ സംസാരിക്കുന്നു and he's asking me the question do you believe അവൻ എന്നോട് ചോദിക്കുകയാണ് നീ വിശ്വസിക്കുന്നോ yes I believe lord അതെ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ please help my unbelief എന്റെ അവിശ്വാസത്തെ നീ നീക്കിക്കളയണമേ hallelujah amen friends it is not easy to confess the confession of faith സ്നേഹിതരെ ഇത് വളരെ എളുപ്പമുള്ള കാര്യമല്ല നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ നടത്തുക because the world is full of unbelief കാരണം ലോകം മുഴുവനും അവിശ്വാസത്താൽ നിറഞ്ഞിരിക്കുന്നു the world is full of doubt and fear ലോകത്തിൽ മുഴുവനും ആശങ്കയും സംശയവും ഭയവും നിറഞ്ഞിരിക്കുകയാണ് it is easy for us to believe the bad things നമ്മൾക്ക് തെറ്റായ കാര്യങ്ങൾ വിശ്വസിക്കുന്നത് എളുപ്പമായിരിക്കുന്ന കാലത്തിലാണ് the wrong things തെറ്റായിട്ടുള്ള കാര്യങ്ങൾ what the world is saying ലോകം എന്താണ് പറയുന്നത് we find it easier to believe these things ലോകം പറയുന്നത് വിശ്വസിക്കുന്നത് എളുപ്പമായിട്ട് നമ്മൾക്ക് കാണുകയാണ് I'm telling you friends it is hard for us to believe in a God who never lies ഒരിക്കലും വ്യാജം പറയാത്ത ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നത് പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത് ask yourself നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക isn't that true that we believe what our friends tell us ശരിയല്ലേ പലപ്പോഴും നമ്മുടെ കൂട്ടുകാർ പറയുന്നതല്ലേ നമ്മൾ വിശ്വസിക്കുന്നത് Jesus says I am the Lord who heals you യേശു പറയുന്നു ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു I'll come and heal you ഞാൻ നിന്നെ വന്ന് സൗഖ്യമാക്കും I'll come and deliver you ഞാൻ നിന്നെ വിടുവിക്കും But the people say എന്നാൽ ആളുകൾ പറയുന്നു No it's too late ഇല്ല ഇത് സമയം കഴിഞ്ഞു പോയി It's too hard ഓ ഇത് വളരെ പ്രയാസമുള്ളതാണ് It's too difficult ഇത് വളരെ ബുദ്ധിമുട്ടേറിയതാണ് It's not going to work ഇത് സംഭവിക്കാൻ പോകുന്നില്ല And we tend to believe them എന്നാൽ പലപ്പോഴും നാം അവർ പറയുന്നത് വിശ്വസിക്കുക നിർബന്ധിതരാകുന്നു Then believing what Jesus says ദൈവം പറയുന്നത് വിശ്വസിക്കുന്നത് കഴിയാതെ അവർ പറയുന്നത് വിശ്വസിക്കുന്നു We believe the doctors. നാം ഡോക്ടർമാരിൽ വിശ്വസിക്കുന്നു. We believe our family members. നമ്മുടെ കുടുംബാംഗങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു. We believe our friends. നമ്മുടെ സ്നേഹിതരെ നമ്മൾ വിശ്വസിക്കുന്നു. Though those words are not going to help us. അത് നമ്മളെ സഹായിക്കുന്നില്ലെങ്കിൽ തന്നെയും. Though those words are negative. ആ വാക്യങ്ങൾ പലപ്പോഴും വിരോധ അവസ്ഥയിലുള്ളതാണെങ്കിൽ. Though those words will bring us only doubt and fear. ആ വാക്കുകൾ പലപ്പോഴും സംശയവും ഭയവും കൊണ്ടുവന്നിരുന്നാലും. But we tend to believe them. പലപ്പോഴും നാം അത് വിശ്വസിക്കുവാൻ നിർബന്ധിതരാകുന്നു and what happens അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു those words will only lead us to death ആ വാക്കുകൾ നമ്മളെ മരണത്തിലേക്ക് നയിക്കുകയാണ് they'll only lead us to destruction അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുകയാണ് but do you want life എന്നാൽ നിങ്ങൾക്ക് ജീവൻ ആവശ്യമാണ് then we have to believe jesus christ നമുക്ക് യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം we have to confess with our mouth നമ്മുടെ അധരങ്ങൾ കൊണ്ട് നാം ഏറ്റുപറയണം the confession of faith നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ hallelujah praise the lord that's why the life is all about avadeyana jeevitham ennu parayunnathu don't be afraid ningal aarum bhayappadanda kaaryam only believe jesus says yesuvil vishwasikkuka ennu yesu parayunnu hallelujah amen hallelujah amen do you believe in me ningal ennil vishwasikkunno do you believe in my word ningal ende vaakkil vishwasikkunno the word of the lord comes to you all the time deivathinte vadanam eppozhum ningalilekku varugiyaanu why endukondu because the confession of faith will lead us to life kaaranam ningalude vishwasathinte yetuvarachu ningale jeevangalilekku nayikkum hallelujah amen number 3 മൂന്നാമത്തെ കാര്യം the confession of authority നമ്മുടെ അധികാരത്തിന്റെ ഏറ്റുപറച്ചിൽ amen amen a centurion came to jesus christ ശതാധിപൻ യേശുവിന്റെ അരികിലേക്ക് വന്നു and his servant was sick അവന്റെ ദാസൻ രോഗാവസ്ഥയിലായിരുന്നു he requested jesus to heal his servant തന്റെ ദാസനെ സൗഖ്യമാക്കണമെന്ന് യേശുവിനോട് അവൻ അഭ്യർത്ഥിക്കുന്നു and jesus said I'll come with you യേശു പറഞ്ഞു ഞാൻ നിന്റെ കൂടെ വരാം and then he said like this അതിനു ശേഷം അവൻ പറയുന്നു no lord you don't need to come to my house കർത്താവേ നീ എന്റെ കൂടെ വരേണ്ട കാര്യമില്ല only thing you need to do is speak your word നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി how will that happen എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് and he explains this അവൻ ആ
കാര്യം വിവരിക്കുകയാണ് ഐ ആം എ സെഞ്ചൂറിയൻ ദാറ്റ് മീൻസ് ഐ ആം ഇൻ ചാർജ് ഓഫ് 100 സോൾജേഴ്സ് ഞാൻ ഒരു ശതാധിപനാണ് അതിന്റെ അർത്ഥം 100 പടയാളികൾക്ക് അധികാരിയാണ് ഞാൻ ആൻഡ് ഐ ആം അണ്ടർ ദി റോമൻ എംപയർ ഞാൻ റോമാ സാമ്രാട്ടിന്റെ കീഴിലുള്ള ആളാണ് സോ ഐ അണ്ടർസ്റ്റാൻഡ് അതോറിറ്റി ഞാൻ ഒരു അധികാരത്തിൽ നിൽക്കുന്നവനാണ് ഐ ആം അണ്ടർ ദി അതോറിറ്റി ഞാൻ അധികാരത്തിന്റെ കീഴിലുള്ളവനാണ് അറ്റ് ദി സെയിം ടൈം ഐ ഹാവ് അതോറിറ്റി എനിക്ക് അതേ സമയം അധികാരമുണ്ട് താനും വെൻ ഐ ആസ്ക് ഹിം ടു വാണ്ട് ടു ഗോ ഹി ഗോസ് ഒരുവനോട് പോകുവാൻ പറയുമ്പോൾ അവൻ പോകുന്നു അനദർ വൺ കം ഹി കംസ് ഒരുവനോട് വരാൻ പറയുമ്പോൾ വരുന്നു അനദർ വൺ ഡു ദിസ് ആൻഡ് ദാറ്റ് ഒരുവൻ ഇത് ചെയ്യാൻ പറയുമ്പോൾ ചെയ്യുന്നു സോ ഐ നോ ദി വേർഡ്സ് ഓഫ് അതോറിറ്റി എനിക്ക് അധികാരത്തിന്റെ വാക്കുകളെ അറിയാം സോ ഐ വാണ്ട് ടു സ്പീക്ക് ദി വേർഡ് ഓഫ് അതോറിറ്റി അതുകൊണ്ട് നീ വാക്ക് ഈ അധികാരത്തിന്റെ വാക്ക് പറയണം ഓ നീ കമാൻഡ് ദി ഹീലിംഗ് മൈ സെർവന്റ് നീ ഒരു കൽപ്പന പറഞ്ഞാൽ മാത്രം മതി എന്റെ ദാസൻ സൗഖ്യമാകും ജീസസ് ദാറ്റ് ഐ ഹാവ് നെവർ സീൻ ഫെയ്ത്ത് ലൈക്ക് ദിസ് ഈവൻ അമംഗ് ഇസ്രായേൽ യേശു പറയുന്നു ഈ ഇസ്രായേലിന്റെ നടുവിൽ പോലും ഇതുപോലെ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല ഹല്ലേലൂയ ആമേൻ കൺഫഷൻ ഓഫ് അതോറിറ്റി നമ്മുടെ അധികാരത്തിന്റെ ഏറ്റുപറച്ചിൽ ഹൂ ആർ യു ഇൻ ക്രൈസ്റ്റ് നിങ്ങൾ യേശുവിൽ ആരാണ് ഡു യു നോ ഹൂ ദി അതോറിറ്റി ദാറ്റ് യു ഹാവ് നിങ്ങൾക്കറിയാമോ നിങ്ങൾക്കുള്ള അധികാരം എന്താണ് ജീസസ് ദാറ്റ് ഐ ഹാവ് ഗിവൻ യു ദി അതോറിറ്റി യേശു പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു ഗിവൻ യു ദി പവർ ഞാൻ നിങ്ങൾക്ക് ശക്തി തന്നിരിക്കുന്നു സ്പീക്ക് ഔട്ട് നിങ്ങൾ വിളിച്ചു പറയുക കൺഫഷൻ ഓഫ് അതോറിറ്റി വിൽ ലീഡ് us ടു ലൈഫ് നിങ്ങളുടെ അധികാരത്തിന്റെ ഏറ്റുപറച്ചിൽ നിങ്ങളെ ജീവനിലേക്ക് നയിക്കും ആൻഡ് ദി ലാസ്റ്റ് വൺ ഏറ്റവും അവസാനം ദി കൺഫഷൻ ഓഫ് ലൈഫ് ജീവൻ നമ്മുടെ ജീവന്റെ ഏറ്റുപറച്ചിൽ ഹല്ലേലൂയ ആമേൻ ഇറ്റ്സ് ഈസി ടു കൺഫസ് ഡെത്ത് ആൻഡ് ഡിസ്ട്രക്ഷൻ പലപ്പോഴും മരണവും നാശവും നമുക്ക് ഏറ്റുപറയാൻ ബട്ട് കൺഫഷൻ ഓഫ് ലൈഫ് ഈസ് സോ ഇമ്പോർട്ടന്റ് എന്നാൽ ജീവന്റെ ഏറ്റുപറച്ചിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ജീസസ് സെഡ് ലൈക്ക് ദിസ് യേശു ഇങ്ങനെ പറഞ്ഞു ദി വേർഡ്സ് ദാറ്റ് ഐ സ്പീക്ക് ആർ സ്പിരിറ്റ് ആൻഡ് ലൈഫ് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാകുന്നു ജീസസ് ക്ലെയിംസ് ലൈക്ക് ദിസ് യേശു ഇങ്ങനെ പറയുകയാണ് ദി വേർഡ്സ് ദാറ്റ് ഐ സ്പീക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ ഇറ്റ് ഈസ് സ്പിരിറ്റ് ആൻഡ് ലൈഫ് അത് ആത്മാവും ജീവനുമാകുന്നു എവരി വേർഡ് ജീസസ് സ്പോക്ക് യേശു പറഞ്ഞ എല്ലാ വാക്കുകളും ഇറ്റ് ബ്രോട്ട് ലൈഫ് ടു ദി പീപ്പിൾ അത് മറ്റുള്ളവർക്ക് ജീവൻ പകർന്നു ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ആമേൻ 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 ദീസ് ഫോർ കൺഫഷൻസ് വിൽ ലീഡ് യു ആൻഡ് മീ ഈ നാല് ഏറ്റുപറച്ചുകൾ നമ്മളെ ജീവങ്കിലേക്ക് നയിക്കും കൺഫഷൻ ഓഫ് സിൻ പാപത്തിന്റെ ഏറ്റുപറച്ചിൽ കൺഫഷൻ ഓഫ് ഫെയ്ത്ത് വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ കൺഫഷൻ ഓഫ് അതോറിറ്റി അധികാരത്തിന്റെ ഏറ്റുപറച്ചിൽ ആൻഡ് കൺഫഷൻ ഓഫ് ലൈഫ് ജീവന്റെ ഏറ്റുപറച്ചിൽ our tongue should bring forth these three four confessions all the time നമ്മുടെ അധരങ്ങൾ ഈ നാല് ഏറ്റുപറച്ചിലുകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കണം always remember എന്നും ഓർക്കുക we will only be the tree of life not the tongue that destroys നാം ജീവന്റെ വൃക്ഷമായിരിക്കും ഒരിക്കലും നമ്മുടെ നാവുകൾ മറ്റുള്ളവരെ നശിപ്പിക്കുകയും heavenly father we praise you and we thank you lord സ്വർഗ്ഗസ്ഥ പിതാവേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു ഞങ്ങൾ അങ്ങയെ what a powerful truth it is lord that our tongue should be a wholesome tongue എത്ര ശക്തമായ ഒരു സത്യമാണ് കർത്താവേ ഞങ്ങളുടെ അധരങ്ങൾ ജീവവൃക്ഷമായി so that we become the tree of life ഞങ്ങൾ ജീവന്റെ വൃക്ഷങ്ങളായി തീരുവാൻ our tongue should not destroy anyone ഞങ്ങളുടെ അധരങ്ങളോ വാക്കുകളോ ആരെയും നശിപ്പിക്കരുത് help us to change the way that we speak കർത്താവേ ഞങ്ങൾ സംസാരിക്കുന്ന മോർ ഇൻഫർമേഷൻ കോൺടാക്ട് ന്യൂ ഡേ പോസ്റ്റ് ബോക്സ് 4121 ന്യൂ ഡൽഹി 17 ഇമെയിൽ newdaytv@gmail.com